அவர் சொல்கிறது அப்படியே நீங்கள் ரெக்கார்ட் பண்ணிக்க சேட்டா. அதான் അപ്പോൾ ഇത് വന്ന് കരിമീൻ സലാഡ്, ഇത് ക്യാബേജ്, ഇത് ബീൻസ്, ഇത് വന്ന് കേട്, ഇത് ബീട്രൂട്ട് മിക്സ് വിത്ത് കേട്, ഇത് വന്ന് പുളിശ്ശേരി, ഇത് ചപ്പാത്തി, ഇത് വന്ന് റൈസ്, ചിക്കൻ, പ്രോൺസ്, ഇത് കേരള സ്റ്റൈൽ ആലപ്പി സ്റ്റൈൽ ഫിഷ് കറി, സാമ്പാർ ആൻഡ് ദ മെയിൻ തിങ് പപ്പടം ഓവർ ഹിയർ. ചേട്ടാ അപ്പോൾ ഞങ്ങൾ ചേട്ടാ ചേട്ടാ ഓക്കെ റായ് ചേട്ടാ കാണിച്ചിട്ടില്ല. ചേട്ടാ കാണിക്കുക. ഓക്കെ ചേട്ടാ താങ്ക് യു.